again, not only can a GT paint at 3 years. So in the thousand are nice angle, my anger free air gun also chop. Okay, so Namlin, where a penny, where I don't know the other number, chopping a college in the air and do a little game on job. Are you happy? Chop, hello, hello. In there, and any chauffeur, Nalkaina, but then the name in career. Frankelna, Rovacati, the first neck, you know, I know chopping a radiator. Okay, chop, hello, day. Even if you some those little, no, we're getting. Yay! Are you ready? Okay, chop, chop, ready. So, Texas, go, go! Okay, chop, there to come on it. So, chop, in it, you'll give it to the prude. If I can contrary, it's a lamagra, critter, number free time, pinella, poly, job. Okay, job, never to do there. Let's go! I even never tear, I rewire. Well, they were in the thin and I got a good one. Number job in every pinelle. I got terrible job, come on. So, job, Cordia, the Gandura, and I'm one again. So, open up buying a good desired little dog. So, and I'm gonna go, I'm gonna go. Come on, job, come on. Let's go! Let's go, go! A few moments later. No, hey! What a baller to do, no, hey! Hey, choppy baller, come on! Where you let a number in a court center and you know, chopping a car, I'm a turn on the ring. You chop, tea, I'm a baller, yo! Chop, hello! Where's the one of the ball? Chop, hello? Kiss ball, they were gonna go. But a chop in an idea. What kiss open in some good fellow? Kiss only one did a party on it. Paksha, chop in a one did a channel. Curry ball, you're gonna sell it. Chop one down and sell a salad. So one did each other in your area. Hello, chop, hello? He's a good ring in the oak and then your area. If it, but I don't enjoy Chalam good. Okay, I would even know you know you joke. Hello, Chessie, hello. Chessie, Patina in Kundor, the Lady Patina, or a condemnerina. I wrote it. I'm going to go to the house. Pillar dog on his job, okay? I'm brilliant, and I have a pretty tune and I have no see. I'm waiting on that. Then just send the sound to his chop carrier of the person. Yeah, rename the idea. Here's a ball, it doesn't do the low. Akshay, I'm getting a police actually. So, Naman, I know since his police actually killed it. If a bolt in the barn, a lady is a very tough poke. I don't think he releases easily, okay? Akshay, I'm good carrying and I'm going to camera visuals. Don't judge always. And then I'm going to see a lady. Hello, sir. Yes, sir. I am a problem. Officer, I'm going to go to the camera.
ഇവിടെ റൂമിലേക്ക് പോയി. ഇവിടെയാണ് നമ്മുടെ സെക്യൂരിറ്റി ക്യാമറ. ഓ സാർ ഇവിടെ ഉണ്ട് കേട്ടോ. സാറല്ലോ. ഓ ഫ്രാങ്ക് നീ ആയിരുന്നു. ഓക്കെ നിന്റെ ഡോഗിനാണല്ലോ മിസ്സായിക്കണോ. ഓക്കെ ഓക്കെ ഇതില് സി സി ടി വി വിഷ്വൽസ് ഒന്ന് നോക്കട്ടെ. നീ ആ കോർഡിനേറ്റ്സ് ഒക്കെ ഒന്ന് പറഞ്ഞ ലൊക്കേഷന്റെ. നമ്മുടെ സാർ എന്തായാലും കമ്പ്യൂട്ടർ ഓൺ ആക്കി വരുന്നുണ്ട്. ഓക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഇവര് പറയണേ. ഞാൻ പറഞ്ഞല്ലോ ഗൈസ് ആ ഒരു വിഷ്വൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ അതാണ് എന്റെ പ്ലാൻ. സോ നമ്മൾ നോക്കി നോക്കാം എന്തായാലും. ഫ്രാങ്ക്ലിൻ ഫ്രാങ്ക്ലിൻ എക്സ്ക്യൂസ് മീ ഇതൊന്നും നോക്കൂ. ഈ ഒരു വിഷ്വൽ ഇതല്ലേ ആ ഒരു ക്യാമറ. ഓ ഗൈസ് സോ ഇത് തന്നെ. എവിടെ അവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു ആ ക്യാമറയില്. യോ സോ അവിടെ മൂന്നാൾക്കാരാണ് വന്നേക്കണ ആ വണ്ടിയിൽ. ഓക്കെ ആ മൂന്നാൾക്കാരും കൂടി നമ്മുടെ ഷോപ്പിന് എടുത്തുകൊണ്ടുള്ള ഒരു ഇതാണ് സാർ ഇത്. സാർ ഈ വണ്ടി വേറെ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും കൂടി അല്പവും. യെസ് ഫ്രാങ്ക്ലിൻ ഞാൻ അതുകൂടി ഒന്ന് നോക്കിയിട്ട് പറയാം. ഓക്കെ ഫ്രാങ്ക്ലിൻ പിന്നെ ഇത് കണ്ടാണത് ലോസ് ആഞ്ചലസ് തിയേറ്ററിന്റെ അവിടെയാണ്. പിന്നെ ഗോൾഫ് ക്ലബിന്റെ അവിടെ ഈ വണ്ടി കണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ കാണുന്നത് ഈ ഒരു വീടിന്റെ മുമ്പിലാണ്. പിന്നെ വണ്ടി കണ്ടിട്ടില്ല ഫ്രാങ്ക്ലിൻ. ഓക്കെ സാർ. ഓക്കെ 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 സോ താങ്ക് യു സാർ. ഞാൻ എന്തായാലും എന്റേതായ രീതിയിൽ നോക്കട്ടെ. സാറ് സാറിന്റെ രീതിയിൽ നോക്കാം. ഓക്കെ സോ എനിക്കൊരു കാര്യം ഉറപ്പായി. ഒന്നുകിൽ ആ വീട് ആ വീട്ടിലാണ് അവരുള്ളത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അറിയില്ലേ ചേച്ചി. ഓക്കെ ആ വീട്ടിലുണ്ടാവുന്നാണ് എന്റെ മനസ്സ് പറയണത്. കാരണം ആ വീട്ടിലായിരിക്കും ചേച്ചി. അവിടെയാണ് ലാസ്റ്റ് വണ്ടി കണ്ടാ. ഓക്കെ ഓൾസോ ഗോൾഫ് ക്ലബിന്റെ ഒരു കാര്യം വേണ്ട. അതെന്താ ഗോൾഫ് ക്ലബിൽ ഇവരെന്തിനാണ് ഈ പെട്ടീനെ കൊണ്ട് പോയിക്കണെങ്കിൽ അറിയില്ല. സോ മേ ബി ഇവരൊരു ഡോഗ് മാഫിയ ആയിരിക്കാം. ഡോഗിനെ മോഷിക്കണം എനിക്ക് അറിയില്ല ചേച്ചി. എന്തായാലും നമ്മള് മാക്സിമം ട്രൈ ചെയ്യാണ്. ഇങ്ങനെ സംഭവം ആദ്യമായിട്ട് എനിക്ക് എന്റെ നമ്മുടെ ഫ്രാങ്കിളിന്റെ ലൈഫിൽ ഇത് വരണേ. ഓക്കെ സോ നമ്മളെന്തായാലും കണ്ടുപിടിക്കാൻ മാക്സിമം ശ്രമിക്കും കഴിച്ചു. യെസ് സോ ആദ്യം കേസ് നമ്മൾ നേരെ പോകാൻ പോണത് ആ ഒരു വീട്ടിലേക്ക് തന്നെ. അതാണ് ഏറ്റവും നല്ല ഐഡിയ. നമ്മള് ഏകദേശം ആ ഒരു വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നണ ഈ വീടിന്റെ പുറത്തൊരു പട്ടി ഉണ്ട് ആക്ച്വലി. ഓൾസോ ഈ പട്ടീനെ ഇവര് എന്തിനു നിർത്തിയാണോ എനിക്കറിയില്ല. മേ ബി ഇവര് സംശയം തോന്നാണ്ടിരിക്കാനായിരിക്കാം. പക്ഷെ ഇവിടെയാണ് ഈ ഫയർ സ്റ്റേഷൻ വരുന്നത് അല്ലേ. യെസ് ഈ ഫയർ സ്റ്റേഷൻ. അപ്പൊ എക്സാക്ട്ലി ഈ വീട് തന്നെയാണ് ആ ഫോട്ടോയില് സോറി ആ ഒരു ക്യാമറയിൽ വന്നേക്കണേ. ഈ വീടിന്റെ ഉള്ളില് ഒരു പാട്ട് മാത്രല്ല പട്ടിയുടെ സൗണ്ട് കേൾക്കാണ്ട് ഈ വീടിന്റെ ഉള്ളില്. ഹലോ ചോപ്പ്. ഹലോ ചോപ്പ്. ഹലോ യെസ് ചോപ്പിന്റെ സൗണ്ട് ആണോന്ന് അറിയില്ല. പക്ഷെ വേറെ ഏതൊക്കെയോ പട്ടിയുടെ സൗണ്ട് ആണ് കേൾക്കാനുള്ളത്. ചോപ്പിന്റെ സൗണ്ട് അല്ല അത്. ചോപ്പിന്റെ സൗണ്ട് അല്ല. സോ ശരി കാര്യം ചെയ്യാം. നമുക്ക് എങ്ങനെയല്ലേ വീണ്ടും ഉള്ളിൽ കയറണം. അതിനാദ്യം ഈ പട്ടി കാണരുത് ചോദിച്ചോ. ഈ പട്ടീനെ വെച്ചാണ് എന്തിനാന്നറിയോ? നമ്മളെ ഈ പോലെ ആരെങ്കിലും ഇവിടെ വന്ന് ഞാൻ കടിക്കാൻ വേണ്ടിയാ. എനിക്ക് ഉറപ്പാ. സോ നമ്മള് ഈ ഡോർ തുറന്നു കയറിയാലോ. ഓ മൈ ഗോഡ്. ഓക്കെ ഈ വീടിന്റെ ഉള്ളിൽ കൊറേ പട്ടിയുണ്ട്. സോ ഞാൻ തന്നെ കണ്ണെടുത്ത് ഇവിടെ ആരെയും ഉണ്ടാവോന്ന് എനിക്കറിയില്ല. ഹലോ വാ യോ ചോപ്പ്. ഹലോ ചോപ്പിനെ കൂടാതെ ഇവിടെ കൊറേ പട്ടികളിൽ ഇട്ടില്ലേ. ഇത് പൊടിയിലല്ലേ ഹസ്കി. ഇവിടെ കൊറേ ടൈപ്പ് പട്ടികളുണ്ട്. ഇവിടെ നിറച്ച് കൂട് കൂടായിട്ട് വെച്ചേക്കോ. ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ആക്ച്വലി ഇവിടെ ആരെയും കാണാനില്ല. ഹലോ ലോഗി. ഹലോ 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 സുഖീസ് ഇവരെല്ലാവരും കുറച്ചോണ്ടിരിക്കുക. എനിക്കൊരു കാര്യം മനസ്സിലായി. ഇത് എന്തോ ഒരു പട്ടീനെ പിടിച്ചുകൊണ്ടുവന്ന എന്തോ ഒരു ടീമാണ്. ഓക്കെ ഇതൊക്കെ ആരാണ് ഇത്? ഇത് ഇവരെ ബന്ധപ്പെട്ട ആരെങ്കിലുമാണോ? എനിക്കറിയില്ല. അപ്പൊ ഈ വീട്ടിലുള്ള ആൾക്കാരാണ് ഇതിനെ കൊണ്ടുവയ്ക്കണേ. സുഖീസ് എനിക്കൊരു ഐഡിയ ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് തൽക്കാലം ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഓക്കെ ഈ വീട്ടിലുള്ള ആള് വരട്ടെ. വീട്ടിലെ ആൾക്കറിയില്ലല്ലോ നമ്മളെന്തായാലും ഇവിടെ ഉണ്ടെന്ന്. പക്ഷേ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവനെ പിടിക്കാം. അവനെ പക്ഷെ അവര് മൂന്ന് പേരുണ്ട് ആക്ച്വലി. സോ നമ്മുടെ റോഡ് ബില്ലർ നമ്മുടെ പട്ടി ഒരു റോഡ് ബില്ലർ ആണ് ശരിക്കും. ചോപ്പ് അതിനെ ഇവിടെ കാണാനില്ല. ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം. ഓക്കെ moments later നമ്മള് കുറച്ചു നേരം. ഓ നോ അവര് വന്നടേ. ഓക്കെ അവരെന്താണ് പറഞ്ഞേ? ഇത് ഓരോട് ഡോർ തുറന്നാണ് നിന്നോട് ചോദിക്കണത്. സാർ എനിക്ക് അറിയില്ല സാർ എന്താണ് സംഭവം. എന്താണ് നമ്മൾ മൂന്നാള് വന്നപ്പോ ഇങ്ങനെയാണ് ഡോർ തുറന്നു കിടക്കണത്? നീ എന്താണ്? ഹാൻഡ്സ് അപ്പ്. ഹലോ കം ഓൺ. ഡേ ഫ്രാഗ്ല നീ ഇവിടെ എങ്ങനെയാണോ? പിന്നല്ലാണ്ട് ഞാനല്ലാണ്ട് പിന്നെ വേറെ ആരെങ്കിലും വരും സാർ. അതായത് എന്റെ ചെറിയൊരു ചോപ്പ് എന്നുണ്ടൊരു പട്ടി ഉണ്ടപ്പോ അവനെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയതിന്റെ ഫുൾ ഡീറ്റെയിലും കിട്ടിയിട്ടുണ്ടപ്പോ. ആ പട്ടിയെങ്കിൽ തന്നേക്കോ. ഓക്കെ ആ പട്ടിയെ മാത്രല്ല ഇവിടെയുള്ള എല്ലാ പട്ടിയും നിങ്ങള്
റിലീസ് ചെയ്യണം. നിങ്ങൾ ചെയ്യണ പരിപാടി എനിക്ക് അറിയാം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടീനെ തട്ടിക്കൊണ്ടുപോയിട്ട് വിൽക്കാനുള്ള ഒരു പരിപാടിയാണ് ഈ വിലക്ക് വിറ്റിട്ട്. സോ ആ പരിപാടി ഇനി നടക്കില്ല. എന്റെ ജോബിനെയും ബാക്കി പട്ടികളും നിങ്ങൾ എന്തായാലും ഇപ്പൊ തന്നെ എനിക്ക് തന്നേ വിട്ടു. ഓ അത് വലിയ കോമഡി ഉണ്ട്. നീ പറഞ്ഞ പട്ടികളെ തരം ഞാൻ ആരാടാ? നിനക്ക് പട്ടിയിലൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ എങ്ങനെയാണ് സാർ? എനിക്ക് കുറച്ച് സീനാണ്, ഞാൻ കൊല്ലും ചെലപ്പോ. ഓക്കെ, അതാണ് എന്റെ ഒരു പ്രശ്നം. പട്ടി എവിടെയുണ്ട്? എന്റെ പട്ടി എവിടെയുണ്ട് നിങ്ങൾ പറയുന്നായിരിക്കുന്ന അല്ലെങ്കിൽ ചെലപ്പോ ഇതുപോലെ നിങ്ങളെ ബാക്കി നിങ്ങൾ രണ്ടാളും ചാവും. നീ എന്തോ ചെയ്ത ഞങ്ങൾ ടീമിലൊരുത്തനാണ് നീ കൊന്നു എന്തോ അത്? നീ ഇത് കഴിഞ്ഞ് ഇവിടുന്ന് ജീവനോടെ പോകുന്ന തോന്നുന്നുണ്ടോടാ? ജീവനോടെ പോകും, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ വന്നേക്കണം. പിന്നെ അല്ലേ എന്റെ ചോപ്പിനെയും കേട്ടുകൊണ്ടിട്ട് നിന്നെ വേണേ എനിക്ക് ഇവിടുന്ന് കൊല്ലാറിയണ്ടല്ലോ. തോക്ക് തരടാ ഇല്ലെ നിന്നെ നിന്റെ മുതലാളിനെ ഞാൻ അവിടെ വെച്ച് കൊല്ലാനുള്ള കാര്യം. നമുക്ക് ചോപ്പിനെ കേട്ടാണ്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ചോപ്പിനെ എവിടെയുള്ള ചാ പറഞ്ഞു ചോപ്പിനെ തരാത്തിന് നീ എന്തിനാണോ ഞങ്ങളെ ഇവനെന്തിനാണോ നീ കൊന്നെ? ചോപ്പിനെ ഞങ്ങൾ ഒന്നാമത്തെ കാര്യം ചോപ്പിനെ ഞങ്ങൾ വിറ്റു. അതൊരു ഗോൾഫ് കളിക്കാരനാണ് ഞങ്ങൾ വിറ്റത്. സോ യെസ് അതിനെ ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ ചോപ്പില്ല. ഓ അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ. സോ നിങ്ങളുടെ കയ്യിൽ ചോപ്പില്ല അല്ലേ? ഗോൾഫ് കളിക്കാരെ നിങ്ങൾ വിറ്റു അല്ലേ? ഒരു വട്ടം പറഞ്ഞല്ലോ ഇനി ഞങ്ങൾ ഇത് പറയണം. ഇനി നീ പറയണ്ട, ഇനി നീ പറയാ. നീ അതിന് ജീവനോടെ ഉണ്ടാവില്ല പോടാ. പിന്നല്ലേ വലിയ ഷോ നമ്മുടെ പട്ടീനും കൊടുന്നുണ്ട്. സോ ഒരു കാര്യം ചെയ്യാം, ഈ പട്ടികളൊക്കെ ഇറക്കി വിടാം. ഇറങ്ങി വിടാം, ഇറങ്ങി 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 വാ. എടേ കമോൺ കമോൺ ഡോഗ്സ്, ഹലോ ഹലോ കമോൺ കമോൺ. സോ നമുക്ക് ചോപ്പിനെ കണ്ടുപിടിക്കണമൊക്കെ നിങ്ങൾ തന്നെ ഹെൽപ്പില്ലേ? സോ ഈസ് എല്ലാ ചോപ്പിനും എല്ലാത്തിനെയും കൂടുതൽ നമ്മൾ തുറന്നിട്ടുണ്ട്. സോ ഈസ് ഈ ഡോഗുകളെല്ലാവരും കൂടി ഞാൻ ഇതിനെ കൊണ്ടുപോകാൻ എനിക്കറിയില്ല. ഡേ നീ വേണേ. സോ ഈസ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ ഒരു പട്ടീനെ മാത്രം നമ്മുടെ വണ്ടിയിലാക്കിയിട്ട് ബാക്കി എല്ലാവരും നമ്മള് ആ വീട്ടിൽ തന്നെ ആക്കി. അതെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടീനെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ചോപ്പിനെ കണ്ടുപിടിക്കാൻ വല്ല ഹെൽപ്പ് ആവും. ഓക്കെ, സോ നമുക്ക് ഇനി നേരെ ഗോൾഫിന്റെ ഇടയ്ക്ക് പോകും. അവിടെയാണ് നമ്മുടെ അടുത്ത പരിപാടി. അതായത് ഇവിടെ ഏത് ഗോൾഫ് ഇറക്കറിന്റെ കയ്യിലാന്ന് എനിക്ക് അറിയില്ല. ഓക്കെ ഡേ നീ എന്റെ ഉള്ളിൽ ഇരുന്നാ മതി, വെയിറ്റ് ചെയ്. സോ നമ്മളിപ്പൊ തുറക്കണ്ടത്, കാരണം നമ്മളിപ്പൊ തുറന്ന് പട്ടീനെ കൊണ്ട് പോകണ്ട. കണ്ടുപിടിക്കാൻ പറ്റുമോ അറിയില്ല. പക്ഷെ ഇവിടെ എല്ലാവരും ഗോൾഫ് ഇറക്കറാകണ്ട. ഇയാളുടെ മേല ആ ലോഗോ ഉണ്ട് ഡ്രസ്സില്, ഇവരുടെ മേലുണ്ട് ആ ലോഗോ കണ്ട. സോ ഇവരൊക്കെ ഗോൾഫ് കളിക്കുന്ന ആൾക്കാരാ. സോ അങ്ങനെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ കൊറേ ഗോൾഫ് കളിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. എനിക്കൊരു കാര്യമുണ്ട്, നമുക്ക് ആ പട്ടീനെ കൊണ്ടുവരാം. നമുക്ക് പറഞ്ഞു മനസ്സിലാകാം, ആ ബോളിന്റെ മണവും അല്ലെങ്കിൽ ചോപ്പിന്റെ മണം ആ പട്ടിക്ക് അറിയണ്ടാവും തോന്നും. ആ പട്ടി കൊരക്കാണെങ്കിൽ നമുക്ക് അറിയാലോ അയാളാന്ന്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഓക്കെ ഡേ മോനെ, ഡേ നീ എന്നെ ഹെൽപ്പ് ചെയ്യണം പറ്റില്ലേ? ഓക്കെ നീ ചോപ്പിനെ പോലെ എന്നെ സഹായിക്കണം, മനസ്സിലായ? ആരാ ചോപ്പിനെ കൊണ്ടുപോയെന്ന് വെച്ചാൽ അവന് അവന്റെ അടുത്ത് നിന്ന് കുറച്ചോളൂ. ഓ കമോൺ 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 കമോൺ, അതന്നെ അതന്നെ കമോൺ ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്. ഇവരാരെയിലും ആണോ ഇവരാരെയിലും ആണോ ഒന്ന് മണത്തേക്ക്. ഏ ശിവൻ കൊരക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അതാണ് സംഭവം. ഓക്കെ ഇവരാരും ഇവനാണോ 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 ആള്? ആണെങ്കിൽ ഒന്ന് പറ ഇവനാണോ. ഐസ് ഇത് കുറയ്ക്കണമെന്നില്ല, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. ഇവ ഇവനാണെങ്കിൽ കുറച്ചേനെ മേ ബി. ഇവിടെ വല്ല അവരെ ഉണ്ടാവോന്നറിയ ഇവിടെ കുറയ്ക്ക്. ഓ ഇതാണോ ആള്? ഇത് കുറയ്ക്കണ്ട്. സോ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പുള്ളി പോണവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഗൈസ് ആളാണെന്നാണ് ഈ തോന്നണ, ഇത് കുറച്ചത് ആളാവാനാണ് ഗൈസ് സാധ്യത. ഓക്കെ സോ ഗോൾഫ് വർക്കറും അവരുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നണം. കാരണം ചുമ്മാ ഈ പട്ടീനെ എന്തായാലും ഇവര് വിൽക്കില്ല. ഓക്കെ ഇവര് വേറെ എന്തോ ഉദ്ദേശം വെച്ചിട്ടാണ് ഈ പട്ടീനെ വിറ്റാക്കണേ ആള്, അതാണ് ഞാൻ പറയണയാ. സോ ഗൈസ് പുള്ളിക്കാരൻ പറഞ്ഞു അടിപൊളി പട്ടി. നമുക്കൊരു കാര്യം ചെയ്യാം, പുള്ളിക്കാരൻ ഫോളോ ചെയ്യാം. പുള്ളിക്കാരൻ ഡൗട്ട് അടിക്കാന്ന് എനിക്ക് അറിയില്ല, നമുക്ക് ഇങ്ങനെ അറിയാതെ പോലെ നടന്നു പോകെ. ഇതാണ് ആ ഗോൾഫിന്റെ സ്ഥലം. സോ ഈ പുള്ളിക്കാരൻ ഇവിടെയാണ് നടക്കുക, നമ്മളാരും അതാണ് നടക്കാൻ. ഹായ് ഇടില്ലം ലോസ് ആഞ്ചലസ് ആണ്, എന്ത് ഭംഗിയില്ല. ഓക്കെ പുള്ളിക്കാരന്റെ വീട് തോന്നണേ. ഞങ്ങടെ പോയെന്ന് എനിക്കറിയില്ല. സോ ഇതവന്റെ സെക്കൻഡ് ഫ്ലോർ എന്താണ്, ഈ റൂം എന്താണ്, ഇവിടെ ഒന്നും ഇല്ല. ചോപ്പിന്റെ സൗണ്ട് കേൾക്കാണ്ട്, ചോപ്പിന്റെ സൗണ്ട് കേൾക്കാണ്ട് എനിക്ക്. സോസ് അവൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അവനെ കൊല്ലുള്ള കാര്യം പറയാലോ. ചോപ്പിന് എന്തെങ്കിലും പറ്റിയണേ. ചോപ്പലോ നീ പട്ടീനെ എവിടുന്ന് വാങ്ങിയത് പറ ഇത് എന്റെ പട്ടിയാണ് ചോപ്പ്. ഇവനെ എവിടുന്ന് നീ വാങ്ങി? കുറഞ്ഞ വിളിക്ക് പട്ടിയെ വെക്കണ്ട വാങ്ങിയതാണ്. സോറി എനിക്കറിയണ്ടായിരുന്നു. നിനക്ക് ആ പട്ടീനെ എവിടുന്ന കിട്ടിയെന്നറിയാം? നീ അറിയാണ്ട് വല്ല പട്ടീനെ മോഷ്ടിക്കണ ആൾക്കാരായിരുന്നു നീ പട്ടീനെ വാങ്ങിയ. സോ മര്യാദ എനിക്ക് ഈ പട്ടീനെ തിരിച്ചു തരണം. പൈസ എത്ര വേണമെങ്കിൽ ഞാൻ തരാം, അതെനിക്ക് വിഷയമുള്ള കാര്യല്ല. സോ പൈസ വേണ്ട
പട്ടിനെ സാർ കൊണ്ടുപോകും. ഓക്കെ, സോ ഈ പുള്ളിക്കാരന് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല എനിക്ക് തോന്നണേ. സോ നമ്മുടെ പട്ടീനെ എന്തായാലും നമുക്ക് കിട്ടി. ചോ ഹലോ, ഇവിടെ കമ്മോൺ, ഇതിന്റെ കഴുത്തിലുണ്ടായിരുന്ന ആ പച്ച ചങ്ങല എവിടെ പോയി? അതവിടെ എനിക്കതറിയില്ല സാർ. പട്ടിയെ കിട്ടുമ്പോ ചങ്ങല ഉണ്ടായിരുന്നില്ല സാർ. ഓക്കെ ചോപ്പ് കമ്മോൺ, കിട്ടോ സാർ. നമുക്ക് എന്തായാലും നമ്മുടെ ചോപ്പിനെ കിട്ടി. ചോപ്പേ, യോ ഗൈസ്, നമ്മുടെ എല്ലാ പട്ടികളെയും രക്ഷിച്ചു. ഹലോ ചോപ്പ്, നീ കാരണമാണ് ഇവരൊക്കെ രക്ഷിക്കാൻ പറ്റിയല്ലോ, അറിയാലോ. സോ ഭയങ്കര സന്തോഷമാണ്, നമ്മുടെ ചോപ്പിനെ മിസ്സായാണ് നമുക്ക് ബാക്കി പട്ടികളെ കൊണ്ട് നമുക്ക് രക്ഷിക്കാൻ പറ്റിയേസ്. എന്തൊരു സത്യം പറഞ്ഞാൽ നല്ല ദിവസമായിരുന്നു, പക്ഷെ ആകെ മൂടൊക്കെ പോയി. പിന്നെ നമ്മള് രക്ഷിച്ചു വരൊക്കെ, അതുകൊണ്ട് പിന്നെയും ഏകെ നല്ല ദിവസം തന്നെയാണ്. ആകെ നിങ്ങൾക്ക് ആയപ്പോലോ വീഡിയോ എവിടെ വെച്ചാൽ തനിക്കാണ് വീഡിയോ. എല്ലാവർക്കും ഷെയർ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത ദിവസം അടുത്തേരും കാണാനായിട്ട് വരാതിരിക്കില്ല. നമുക്ക് എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.